ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അലർജി എന്ന രോഗത്തെക്കുറിച്ചാണ്. എന്താണ് അലർജി? അലർജി ഒരു രോഗമാണോ? അത് നമുക്ക് എന്താണ് അലർജി എന്ന് മനസ്സിലാക്കാം. നമ്മൾ പൊടി, പുക, തണുപ്പ് ഇതിലേക്കെല്ലാം നമ്മുടെ ബോഡി എക്സ്പോസ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ റിയാക്ഷൻ നടക്കുന്നു. നമ്മുടെ മൂക്കിനകത്തേക്ക് അല്ലെങ്കിൽ തൊണ്ടയിലേക്ക് പൊടി കടക്കുമ്പോൾ നമ്മൾ തുമ്മുന്നു അല്ലെങ്കിൽ ചുമക്കുന്നു. ഇതൊക്കെ ഒരു റിയാക്ഷൻസ് ആണ്. അതുപോലെ തന്നെ അലർജി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ ബാധിക്കാറുണ്ട്. ശരീരത്തിൻ്റെ ത്വക്കിനെ, തൊലിയെ ബാധിക്കാറുണ്ട്. അതുപോലെ വയറ് സംബന്ധമായ അലർജി ഉണ്ടാവാറുണ്ട്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ശ്വാസകോശത്തെ ബാധിക്കുന്ന അലർജിയെക്കുറിച്ചാണ്. പുറത്തുനിന്ന് വരുന്ന പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ആൻറ്റിജൻ ശരീരത്തിലേക്ക് വരുമ്പോൾ അതിനെ തടയാൻ വേണ്ടി ശരീരം സ്വമേധയാ എടുക്കുന്ന ഒരു പ്രതിരോധ പ്രവർത്തനമാണ് അലർജി എന്നത്. ഇനി ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൂക്കടപ്പ് ഉണ്ടാകാം, മൂക്കൊലിപ്പ്, തൊണ്ട ചൊറിച്ചിൽ, തുമ്മൽ, മൂക്കിനകത്തേക്ക് പൊടി ചെല്ലുമ്പോൾ നമ്മൾ തുമ്മുന്നു. ഇതൊക്കെ ഒരു റിയാക്ഷൻസ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ റിയാക്ഷൻ കൂടുമ്പോഴാണ് ടൈപ്പ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷൻ എന്ന് പറയുന്നത്, അഥവാ അലർജി. ഒരാൾക്ക് എത്ര തോതിൽ അഥവാ തണുപ്പോ പൊടിയോ ഉണ്ടാകുമ്പോൾ അവരുടെ ശരീരത്തിൽ റിയാക്ഷൻസ് ഉണ്ടാകും എന്നത് ജനറ്റിക്കലി ഡിറ്റർമിൻഡ് ആണ്. ഇനി ഇതിനെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കുന്നത് അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ ചികിത്സിക്കുന്നത് എന്ന് നോക്കാം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ പൊടി, പുക, തണുപ്പ് ഇതിനെല്ലാം അഭിമുഖീകരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സോ ഒരു പരിധി വരെ ഇതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇതിൻ്റെ സിംറ്റംസ് എല്ലാം കുറയാം. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ഇതുണ്ടാകുന്നത് ഡസ്റ്റ് മൈറ്റ്സ് അല്ലെങ്കിൽ മോൾസിനാണ്. ഈ അലർജി കൂടുതലായിട്ട് ഉണ്ടാകുന്നു എന്ന് പറയപ്പെടാറുണ്ട്. സോ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബെഡ്റൂംസിലെ കേർട്ടൻസ്, മാറ്റ് ഇതിലൊക്കെയാണ് കൂടുതൽ പൊടി നിൽക്കുന്നത്. അതെല്ലാം നല്ല ക്ലീനായി സൂക്ഷിക്കുക. അതുപോലെ ബെഡ്ഷീറ്റ് എല്ലാം ഡെയിലി വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും വാഷ് ചെയ്യുക. ബെഡ്റൂമിൽ എന്താണ് പ്രസക്തി എന്ന് വെച്ചാൽ ഒരു റൂമിലാണ് നമ്മൾ കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യാറ്. സോ ഒരു 8 hours എങ്കിൽ അത്രയും ടൈം അവിടെയല്ലേ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പൊടിപടലങ്ങൾ ഇല്ലാതാക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ കഴിയും. പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത് മെഡിസിൻസിന് തന്നെയാണ് നമ്മുടെ അലർജി കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത്. സോ ദിസ് ഈസ് ദി മെഡിസിൻ പാർട്ട് ഓഫ് കൺട്രോൾ. പിന്നെയുള്ളൊരു അലർജി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നു. ഇതൊരു 2-3 years ഒക്കെ ട്രീറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം അതിലേക്ക് പോകാം. സോ എന്താണ് അലർജി, അതിൻ്റെ സിംറ്റംസ്, ട്രീറ്റ്മെൻറ്റ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.